ശിരൂരിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. ശിരൂരിൽ അർജുനായുള്ള തെരച്ചിൽ ഇന്ന് നാലാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ CP4 ഇന്ന് തെരച്ചിൽ നടക്കുക. വരുന്ന 3 ദിവസത്തേക്ക് ഉത്തരകന്നഡ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായാൽ മാത്രം തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അർജുന്റെ ലോറിയുടെ കാര്യമായ ഭാഗങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടുണ്ടാകില്ല എന്ന നിഗമനത്തിലാണ് സംഘം. വിവരങ്ങളുമായി KV ബൈജു ശിരൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ബൈജു, ഇവിടെ ഇപ്പോൾ ഇന്നത്തെ ഒരു വില്ലൻ എന്ന് പറയുന്നത് പ്രതികൂലമായ കാലാവസ്ഥയാണ്. ഇപ്പോൾ നമുക്ക് ബൈജുവിന്റെ ഫ്രെയിമിൽ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് അവിടെ ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത്. ഇത് തിരച്ചിലിനെ ബാധിച്ചിട്ടുണ്ടോ? ഇന്ന് 9 മണിക്ക് ആരംഭിക്കുമെന്നുള്ളതാണ് നേരത്തെ അറിയിച്ചിരുന്ന വിവരം എന്നാണ് മനസ്സിലാക്കുന്നത്. ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ തിരച്ചിൽ? ആര്യ, ഇതുവരെ തെരച്ചിൽ ആരംഭിച്ചിട്ടില്ല. ആര്യ സൂചിപ്പിച്ചത് പോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമാണ്, മഴയുണ്ട്, റെഡ് അലർട്ടാണ്. എന്നാലും നിലവിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ന് തെരച്ചിൽ നിർത്തിവെക്കുമെന്ന രീതിയിലുള്ള പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല, സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. തെരച്ചിൽ തുടരാൻ തന്നെയാണ് സാധ്യത. ഏതായാലും നമുക്കൊപ്പം ജിതിൻ ചേരുന്നുണ്ട്. ജിതിൻ, കാലാവസ്ഥ പ്രതികൂലമാണ്, എങ്ങനെയാണ് ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുള്ളത് കുടുംബത്തിന്? ഇന്നലെ പറഞ്ഞിരിക്കുന്നത് റെഡ് അലർട്ട് ഇന്ന് ഉണ്ടായിരിക്കും. മഴയുടെ തോതനുസരിച്ചായിരിക്കും നമ്മൾ അത് തീരുമാനിക്കുക. നമുക്കിപ്പം പ്രൊഡക്ട് ചെയ്യാൻ പറ്റില്ല. മഴയുടെ തോത് കൂടുതലാണെങ്കിൽ ചിലപ്പോൾ നിർത്തിവെക്കാനുള്ള സാധ്യത ഉണ്ട്. ഏത് മേഖലകളിലായിരിക്കും ഇന്ന് പരിശോധന? എന്താണ് നൽകിയത്? ഇന്ന് CP4 കേന്ദ്രീകരിച്ചുള്ള CP3 കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലായിരിക്കും നമുക്ക് ഇന്ന് കാണാൻ സാധ്യമാകുക എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അതിൽ വേറെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് അറിയില്ല. ഇന്നലെ പറഞ്ഞിരിക്കുന്ന രീതി അനുസരിച്ച് ഇപ്പോഴും ഡ്രെഡ്ജറും ആ ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. ഡ്രെഡ്ജിങ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം തീർച്ചയായിട്ടും ഈ മേഖലകളിൽ കേന്ദ്രീകരിച്ച്, അതായത് മാർക്ക് ചെയ്ത ഈ മേഖലകളിൽ കേന്ദ്രീകരിച്ച് തന്നെയാണ് കൂടുതലായിട്ടും തിരച്ചിൽ ആരംഭിക്കുക എന്നാണ് ഇന്നലെ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം മറ്റ് മേഖലകളിലേക്ക് കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലും ആരംഭിക്കും. ഇന്നലെ നമുക്ക് അർജുന്റെ ലോറിയുടെ ഒരു പാർട്ട്, 100% ഉറപ്പിക്കാൻ പറ്റുന്നൊരു പാർട്ട് കിട്ടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഭാഗം കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ ഇന്ന് വൈകുന്നേരത്തോടെ ആരംഭിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്നലെ നമ്മൾ കുടുംബം ഉൾപ്പെടെ ആവശ്യപ്പെട്ട ആ പ്രദേശത്തായിരുന്നു തെരച്ചിൽ. വലിയ പ്രതീക്ഷ ആ ഭാഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ CP4 എനിക്ക് തോന്നുന്നു കാര്യമായ തെരച്ചിൽ ഇതുവരെ ഈ 3ാം ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. അവിടെ എത്രത്തോളം പ്രതീക്ഷയുണ്ട്? അവിടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അവിടെ ടവറിന്റെ ഭാഗം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു ടവർ പോയിട്ടുണ്ട്. ആ ഭാഗങ്ങൾ അതിനോട് കേന്ദ്രീകരിച്ചുള്ള മേഖലകളുണ്ട്. അപ്പോൾ അതാകാൻ കാരണം ഇതിൽ നമുക്ക് ലോറി മെറ്റൽ ഡിറ്റക്ടർ ആണല്ലോ. അപ്പം കൂടുതൽ മെറ്റൽ സാന്നിധ്യമുള്ള മേഖലകളിലാണ് കണ്ടെത്താൻ പറ്റുക. ഇന്നലെ ആ ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് മറ്റേ ടാങ്കർ ലോറിയുടെ ഭാഗങ്ങളും ചേസ് അതെല്ലാം ലഭിച്ചിരിക്കുന്നത്. ആ ഭാഗവും നേവിയുടെയും ഇവരുടെയും സ്ട്രോങ് സിഗ്നൽ ഏരിയ തന്നെയായിരുന്നു. സാധ്യതകളുണ്ട്, മറ്റു മേഖലകളിലേക്ക് മാറി തെന്നി മാറാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അപ്പം ഇവർ ഈ ഭാഗങ്ങളിലെല്ലാം കേന്ദ്രീയ തിരച്ചിൽ തന്നെ നടക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെട്ടത്. അതുപ്രകാരം തന്നെ ഈ ആവശ്യമെങ്കിൽ 10 ദിവസത്തിൽ കൂടുതൽ ദിവസം എടുത്ത് തന്നെ തിരച്ചിൽ നടത്തും. ലോറി കണ്ടെത്തുന്ന വരെയുള്ള തിരച്ചിൽ തന്നെ നടത്തുന്നതിനാണ് ഇന്നലെ SP സാറും MLA സാറും നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റൊരു ആശങ്ക ഉണ്ടായി, ഇന്നലെ ഈ തിരച്ചിൽ ദൗത്യം ഒരുപക്ഷെ നിർത്തിവെച്ചേക്കാം എന്നൊരു സംശയം വരെ ഇന്നലെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് MLA യും SP യും ഉൾപ്പെടെയുള്ളവർ കുടുംബവുമായി സംസാരിച്ചത്. നമുക്ക് എന്തുറപ്പാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്? ഏത് അറ്റം വരെ പോകുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണ ഉറപ്പ് നൽകിയിരിക്കുന്നത്? അവരുടെ ഭാഗത്തു നിന്നുള്ള ഉറപ്പ്, MLA തന്നിരിക്കുന്ന ഉറപ്പും SP സാർ തന്നിരിക്കുന്ന ഉറപ്പും എന്ന് വെച്ചാൽ ലോറി കണ്ടെത്തുന്നത് വരെയുള്ള തിരച്ചിൽ, അത് ചിലപ്പോൾ 10 ദിവസത്തിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അത് അവർ ചെയ്യുമെന്നാണ് ഇന്നലെ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോ ഇന്ദ്രബാൽ എത്തുന്നുണ്ട്, അത് എത്രത്തോളം പ്രതീക്ഷയുണ്ട്? അവര് ആ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ എക്സാക്ട് ഒന്ന് കാണിച്ചു കൊടുക്കുന്നുള്ളത് വേറെ ഡയറക്ഷൻ ഒന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. അദ്ദേഹം മാർക്ക് ചെയ്ത ഭാഗം കറക്റ്റ് അവരെ കൊണ്ട് ഡ്രഡ്ജ് ചെയ്യിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ കേന്ദ്രീകരിച്ചിട്ടൊന്നും അദ്ദേഹം ഉണ്ടാകുകയില്ല. കുറച്ചു സമയം, അല്പസമയം മാത്രമേ അദ്ദേഹം ഇവിടെ ഉണ്ടാവുകയുള്ളൂ. നിലവിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ, അതിൽ നമുക്ക് തൃപ്തി? അതെ അതെ, ഡ്രഡ്ജിങ് ഉള്ള ഒരു തെരച്ചിൽ മാത്രമേ ഇവിടെ സാധ്യമാകൂ എന്നുള്ള മനുഷ്യസാധ്യമായുള്ളൊരു തെരച്ചിൽ ഇവിടെ സാധ്യമല്ല എന്ന് ആദ്യം അറിയിച്ചിരിക്കുന്നത്. അവർക്ക് അല്ലാത്ത രീതിയിലുള്ള തെരച്ചിൽ അവർ അണ്ടർ വാട്ടർ ക്യാമറ വെച്ചിട്ടെല്ലാം ചെക്ക് ചെയ്യുന്ന ആ വിഷയമെല്ലാം ഇന്നലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത്രത്തോളം ശക്തമായിരിക്കുന്ന മണ്ണ് പാറക്കല്ലുകളും ആ വിഷയിൽ കൂടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതെല്ലാം നീക്കിയതിനു ശേഷം മാത്രമേ നമുക്ക് വണ്ടിയുടെ അടുത്തെത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഇനി വലിയ ദൂരം ഉണ്ടാവില്ല. അർജുന്റെ ലോറി അർജുനയും ആ നമുക്ക് എത്താൻ പറ്റുന്ന പ്രതീക്ഷ തന്നെയാണല്ലേ? അതെ അതെ, ഈ ഒരു പരിസര ഭാഗത്ത് തന്നെ ഉണ്ട്. അതിന്റെ ഭാഗത്ത് അതിന്റെ ഉദാഹരണം എന്നോണം ഇന്നലെ ഒരു പാർട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്തു.
നമുക്ക് നിരവധി അഭ്യൂഹങ്ങൾ പറയുന്നത് ലോറി ഏത് ഭാഗത്താണ് പാർക്ക് ചെയ്തതെന്നൊക്കെ, ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു വ്യക്തത നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇന്നലെ MLA സംസാരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരും പറഞ്ഞിരിക്കുന്നത് ലോറി നമ്മുടെ GPS ലൊക്കേഷൻ പ്രകാരമുള്ള സ്ഥലത്ത് തന്നെയാണ് എന്നെല്ലാം അവരും കൺഫേം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതാണ് എന്തായാലും ആര്യ. ഇപ്പോൾ ജിതിൻ പറയുന്നത് പ്രകാരം CP4 CP4 കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ഇന്നത്തെ തിരച്ചിൽ നടക്കുക. കാലാവസ്ഥ വളരെ പ്രതികൂലമായി വരുന്നു, നമുക്കത് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആര്യ, ആ ഡ്രഡ്ജർ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഡ്രഡ്ജർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതാണ് ഏറ്റവും പുതിയ വിവരം നമുക്ക് നൽകാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങൾ തത്സമയ ദൃശ്യങ്ങൾ കാണാം. CP4 ആ ഇന്ദ്രപാൽ അദ്ദേഹം അടയാളപ്പെടുത്തിയ ആ മേഖലകൾക്ക് കേന്ദ്രീകരിച്ചുള്ള ഡ്രഡ്ജിംഗ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. കനത്ത മഴയിലും ഡ്രഡ്ജിംഗ് തുടരുന്നു എന്ന് തന്നെയാണ് ശിരൂരിന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. ഏതായാലും അത്രത്തോളം വലിയ ശക്തമായ കാറ്റും മഴയും ഉണ്ടായാൽ മാത്രമേ താൽക്കാലികമായി ഒരു ദിവസമോ രണ്ട് ദിവസമോ മഴ കുറയുന്നവരെ നിർത്തിവെക്കൂ ഇന്നലെ എന്ന് ഇന്നലെ കുടുംബത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആര്യ, ആ സമയത്ത് തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നതിന് എതിർവശം ആ മലയുടെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. എത്രത്തോളം അപകടകരമായ ഒരു സാഹചര്യമാണ് ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. നമുക്ക് ആ ക്യാമറ കൃത്യമായ ആ ദൃശ്യങ്ങൾ കാണിച്ചു തരും. ഇവിടെ നിന്നാണ് ആ വലിയ മണ്ണിടിച്ചിലുണ്ടായത്. ഇപ്പോഴും വലിയ അപകടാവസ്ഥയിൽ തന്നെയാണ് ആ പ്രദേശമുള്ളത്. നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി കാണാം. മഴ ശക്തമായ മഴ വരുമ്പോൾ അവിടെ നിന്നും ചെറിയ തോതിലുള്ള മണ്ണൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു വരുന്ന രീതിയിൽ നമുക്ക് കാണാം. ഒപ്പം വലിയ തോതിൽ വെള്ളം ആ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. ഈ മഴ ഇത്രത്തോളം കുറച്ച് മണിക്കൂറുകൾ കൂടി തുറന്നാൽ ഒരുപക്ഷെ ഇവിടെ നിൽക്കുന്നത് പോലും വലിയ അപകടമായിരിക്കും. ഇവിടെ ഇത്തരത്തിൽ നിൽക്കാൻ പോലും അനുമതി നൽകാത്ത സാഹചര്യം പോലും ഉണ്ട്. അതുമാത്രമല്ല നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇത് പ്രധാനപ്പെട്ട NH 66 പൂനെ മംഗലാപുരം ദേശീയ പാതയാണ്. ഒരുപാട് വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്. എന്നാലും ഇപ്പോൾ ആ ഡ്രഡ്ജിങ്ങിന്റെ വിഷയത്തിലേക്ക് തന്നെ പോയാൽ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ആ ഡ്രഡ്ജിംഗ് ഇപ്പോൾ കനത്ത മഴയിലും ആരംഭിച്ചിരിക്കുന്നു. CP4 വളരെ നിർണായകമായ ആ പ്രദേശം അവിടെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജിംഗ് നടക്കുന്നത്. പുഴയിലെ വെള്ളം അല്പം ഉയർന്നിട്ടുണ്ട്. ഇനി ഈ ഇതിലും കൂടുതൽ വെള്ളം ഉയർന്ന ഒരു പക്ഷേ ആ ഡ്രഡ്ജിംഗ് തടസ്സപ്പെട്ടേക്കാം. കാരണം 5.5 മീറ്റർ മാത്രമാണ് ആ യന്ത്രക്കൈയുടെ ആ ഡ്രഡ്ജിങ്ങിന്റെ സംവിധാനത്തിന് ഉപയോഗിച്ച് മണ്ണെടുക്കാനുള്ള സാധ്യതയുള്ളത്. എന്നാൽ നിലവിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം അതിന്റെ പുഴയുടെ അടിത്തട്ടിലേക്ക് ആ യന്ത്രമെത്തി അതിൽ മണ്ണ് പുറത്തേക്ക് മാറ്റുന്നത് കൃത്യമായി ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും വലിയ ലോഹഭാഗം കണ്ടെത്തിയ CP4 അതിനിർണായകമാണ്. ആ മേഖല കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ തെരച്ചിൽ. എന്തായാലും ഇത് അവസാനഘട്ട തെരച്ചിലാണ്. ഇനി എത്രയും പെട്ടെന്ന് അർജുനിലേക്കും അർജുനിലെ ലോറിയിലേക്കുമുള്ള ആ തെരച്ചിൽ ഊർജിതമായി നടത്തേണ്ടതുണ്ട്. നേവിയുടെ സംഘം ഇതുവരെ എത്തിയിട്ടില്ല. മുങ്ങൽ വിദഗ്ധർക്ക് ഒരു പക്ഷേ അടിയൊഴുക്കൊക്കെ അല്പം വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. നിലവിൽ ഒരു നോട്ട്സിന് മുകളിലേക്ക് ഇപ്പോൾ അടിയൊഴുക്ക് വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് നേവിയുടെ നേതൃത്വത്തിൽ ആ അടിയൊഴുക്ക് സംബന്ധിച്ച് പരിശോധന നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എത്രത്തോളം അടിയൊഴുക്ക് ഇപ്പോൾ കൂടിയിട്ടുണ്ട്? പരമാവധി 3 നോട്ട്സ് വരെയുള്ള അടിയൊഴുക്ക്, അത് മുങ്ങൽ വിദഗ്ധർക്ക് ഏതെങ്കിലും തരത്തിൽ തടസ്സമാകുന്നില്ല. ഇപ്പോൾ മുങ്ങൽ വിദഗ്ധർ അടക്കുന്ന സംഘമുണ്ട് ഡ്രഡ്ജർ കമ്പനിയിൽ. അവരും ആദ്യം ഇറങ്ങി ഇത്തരത്തിൽ പരിശോധന നടക്കുന്നുണ്ട്. അവർ വ്യക്തമാക്കുന്നത് ഇത്തരത്തിൽ മണ്ണെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ അടിത്തട്ടിൽ എന്തൊക്കെ വസ്തുക്കൾ ഉണ്ട് എന്ന് പോലും കണ്ടെത്താൻ സാധിക്കുന്നുള്ളൂ.